Welcome, my dear friends. Welcome once again to Spoken English class. Our target is 10 sentences per day. Spoken English class like Ella Kutuarkum Vindum Swagadam. Number Letchium, Uri Divasam, Patu Walking Up. Patu Walking Up Padichu under Patu Divasam under Nuru Walking Up. Ningalan Ariander, Ningalur Moon Masam under English experts Agan Kariyip. Abnamakan editor, Kaitale Kadakam. എന്തുണ്ടായി അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു എന്ന് കൂട്ടുകാരനോടോ കൂട്ടുകാരിയോടോ പിള്ളേരോടൊക്കെ ചോദിക്കേണ്ട മക്കളോടൊക്കെ ചോദിക്കേണ്ട വരാറില്ലേ? എന്തുണ്ടായി അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു എങ്ങനെ ചോദിക്കും? എന്ത് എന്നുള്ളതിന് വാട്ടാണ് അല്ലേ. വാട്ട് ആപ്പൻഡ്, വാട്ട് ആപ്പൻഡ്, ഹാപ്പൻഡ് എന്ന് പറയാതിരിക്കാൻ ശ്രമിക്കുക. വാട്ട് ആപ്പൻഡ്, എന്ത് സംഭവിച്ചു, എന്തുണ്ടായി, നിനക്കെന്താ പ്രശ്നം, ഇങ്ങനെയും ചോദിക്കേണ്ട വരാറുണ്ട്. നിനക്കെന്താ പ്രശ്നം, ഇത് ഇംഗ്ലീഷിൽ ഇങ്ങനെ ചോദിക്കാം. വാട്ട് ഈസ് യുവർ പ്രോബ്ലം, വാട്ട് ഈസ് യുവർ പ്രോബ്ലം, നിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിക്കാം. അത് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുകൊണ്ട് വേറൊരു രീതിയിലേക്ക് കടക്കുകയാണ്. വാട്ട്സ് റോങ് വിത്ത് യു, നിനക്കെന്താ കുഴപ്പം. റോങ് എന്ന് വെച്ചാൽ തെറ്റാണ്. അപ്പോൾ എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ, മാനസികമായിട്ടോ ശാരീരികമായിട്ടോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാമെന്ന്. വാട്ട്സ് റോങ്, ഈ വാട്ട്സ് എന്ന് വെച്ചാൽ വാട്ട് ഈസിൻ്റെ ഷോർട്ട് ഫോമാണ് കേട്ടോ. വാട്ട്സ് റോങ് വിത്ത് യു, വാട്ട് ഈസ് എന്ന് പറയുന്നത് അവോയ്ഡ് ചെയ്യുക. വാട്ട്സ് റോങ് വിത്ത് യു, അവർ എത്ര പേരുണ്ട്, അവർ എത്ര പേരുണ്ട്. ഒരുപക്ഷെ ഒരു പരിപാടിക്ക് വരുന്നവർ, ഒരു വിരുന്നിന് വരുന്നവർ എത്ര പേരുണ്ടെന്ന് അറിയാനായിരിക്കാം. അവർ എത്ര പേരുണ്ട്, എത്ര എന്നുള്ളതാണ് നമുക്ക് പുതിയ വാക്ക്, ഹൗ മെനി. അവർ എന്നുള്ളതിന് ദേയാണ്, ഉണ്ട് എന്നുള്ളതിന് സാഹചര്യം അനുസരിച്ച് ഈസ്, ആം, ആർ ഇതൊക്കെ വരും. നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അവർ എത്ര പേരുണ്ട്, ഹൗ മെനി, ഹൗ മെനി ആർ ദേ, ഹൗ മെനി ആർ ദേ. ശരിക്കും മലയാളത്തിലേക്ക് ഇങ്ങോട്ട് വിവർത്തനം ചെയ്യുകയാണെങ്കിൽ എത്ര പേരുണ്ട് അവർ, എത്ര പേരുണ്ട് അവർ. ഇംഗ്ലീഷിൻ്റെ കൺസ്ട്രക്ഷൻ ഒന്ന് ശ്രദ്ധിക്കുക. ഹൗ മെനി ആർ ദേ, അവർ എത്ര പേരുണ്ട്. ഇനി മറ്റൊന്നുണ്ട്, ഇതിന് എന്താ വില, ഇതിന് എന്താ വില എന്ന് ചോദിക്കാറില്ലേ. അപ്പോൾ ഹൗ മെനി എന്നുള്ളത് അവിടെ ചേരില്ല. എന്താ വില എന്ന് ചോദിക്കുമ്പോൾ ഹൗ മച്ച് എന്നാണ് ചോദിക്കുക. അപ്പോൾ ഹൗ മെനിയോടൊപ്പം തന്നെ ഹൗ മച്ചും കൂടെ നമുക്ക് ചേർത്ത് വയ്ക്കാം. ഹൗ മച്ച് ഈസ് ദിസ്, ഇതിനെത്രയാ, ഇതാണ് എൻ്റെ അർത്ഥം. ഇതിനെത്രയാണെന്ന് ചോദിക്കുമ്പോൾ അത് വിലയാണെന്നുള്ളത് അണ്ടർസ്റ്റുഡ്, അതിൻ്റെ ഉള്ളിൽ തന്നെ കിടപ്പുണ്ട്. ഹൗ മച്ച് ഈസ് ദിസ്, ഹൗ മെനി എത്ര, ഹൗ മച്ച്, ഹൗ മെനി എന്ന് വെച്ചാൽ എത്ര പേര്, എത്ര എണ്ണം. ഇവിടെ എണ്ണമല്ല, മറ്റൊന്നാണ്. ഹൗ മച്ച് എന്നുള്ളത് അതിൻ്റെ വെയ്റ്റ്, തൂക്കം, അളവ് ഇതിലും കൂടെ വരും. ഹൗ മച്ച് വിലയ്ക്കും നമുക്ക് ഹൗ മച്ച് ഈസ് ദിസ് എന്ന് പറയാം. ഇത് ഉപയോഗിക്കാൻ എളുപ്പമാണോ? നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കുന്ന ഉപകരണങ്ങളോ, അല്ലെങ്കിൽ ഇന്ന് നിറയെ ആപ്പുകളുണ്ട് അല്ലേ, ബാങ്കിങ് തുടങ്ങിയിട്ട് എല്ലാത്തിലും ആപ്പ്, അത് ഉപയോഗിക്കാനായിട്ട് എളുപ്പമാണോ? അല്ലെങ്കിൽ നമ്മളെ തന്നെ വ്രണപ്പെടുത്തുന്നതാണോ? യൂസർ ഫ്രണ്ട്ലി എന്നുള്ളതാണ് ഇതിൻ്റെ വാക്ക്. അതായത് ഉപയോഗിക്കുന്ന ആൾക്ക് സൗകര്യപ്രദമാണോ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് ഉപയോഗിക്കുന്ന ആൾക്ക് എളുപ്പമാണോ, ഈസ് ഇറ്റ് യൂസർ ഫ്രണ്ട്ലി. അപ്പോൾ ഈസ് ഇറ്റ് എന്നുള്ളത് കൊണ്ട് നിറയെ ചോദ്യങ്ങൾ നമുക്കുണ്ടാക്കാം. ഈസ് ഇറ്റ് റെയിനിങ്, മഴ പെയ്യുന്നുണ്ടോ? ഈസ് ഇറ്റ് ഹോട്ട്, ചൂടാണോ? ഈസ് ഇറ്റ് ടേസ്റ്റി, രുചിയുണ്ടോ? അങ്ങനെയൊക്കെ ഈസ് ഇറ്റ് വെച്ചുകൊണ്ട് ആയിരക്കണക്കിന് ചോദ്യങ്ങൾ നമുക്കുണ്ടാക്കാം. ഇവിടെ ഈസ് ഇറ്റ് യൂസർ ഫ്രണ്ട്ലി, ഉപയോഗിക്കുന്ന ആൾക്ക് അത് സൗകര്യപ്രദമാണോ. നിനക്ക് സുഖമാണോ, ആർ യു ഓക്കെ, ആർ യു ഫൈൻ, ഇങ്ങനെയൊക്കെ നിറയെ ഉപയോഗിക്കാം. ഇവിടെ വേറൊരു അർത്ഥത്തിലാണ്, ആർ യു കംഫർട്ടബിൾ, സുഖപ്രദമാണോ, അതാണ് ശരിയായിട്ടുള്ള മലയാളം. ഇത് ഏതൊക്കെയാണ് സാഹചര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കേണ്ടി വരിക? ഒരു വണ്ടിയിൽ അല്പം ഒരാൾ എക്സ്ട്രാ കയറി കഴിഞ്ഞാൽ എല്ലാവരോടും ചോദിക്കേണ്ടി വരും, ആർ യു കംഫർട്ടബിൾ, കുഴപ്പമില്ലല്ലോ, സുഖമല്ലേ, ആർ യു കംഫർട്ടബിൾ. അല്ല, പുതുതായിട്ട് ഒരു കോളേജിൽ ജോയിൻ ചെയ്യുന്ന കുട്ടിയോടോ അല്ലെങ്കിൽ പുതിയ ജോലിക്ക് ചെയ്തിരിക്കുന്ന വ്യക്തിയോടോ ഒക്കെ നമുക്ക് ചോദിക്കാം, ആർ യു കംഫർട്ടബിൾ, അവിടെ എല്ലാം അങ്ങോട്ട് സെറ്റിലായോ. അതൊക്കെയാണ് ഈ കംഫർട്ടബിളിൻ്റെ അർത്ഥം വരിക, ആർ യു കംഫർട്ടബിൾ. അല്ല, ട്രെയിനിൽ കയറുമ്പോൾ ബർത്തിൽ, ആർ യു കംഫർട്ടബിൾ, അവിടെ കിടക്കാൻ സുഖമാണോ. അവനുമായി കൂട്ടുകൂടുക, അവനുമായി കൂട്ടുകൂടുക,
കൂട്ടുകൂടുക എന്നുള്ള വാക്കാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. ബി ഫ്രണ്ട്, ഫ്രണ്ട് നമുക്കറിയാം, കൂട്ടുകൂടുക എന്നുള്ളതാണ് ബി ഫ്രണ്ട്. ബി അതും നമ്മൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ക്ലാസ്സിൽ പഠിച്ചു. ബി ഫ്രണ്ട്, ബി ഫ്രണ്ട് ഹിം, അവനുമായിട്ട് കൂട്ടുകൂടുക. നിന്നെ പിന്നെ കാണാം, ഇപ്പോൾ തിരക്കാണ്, നിന്നെ പിന്നെ കാണാം. അതെങ്ങനെ പറയാം? അത് വേറൊരു രീതിയിലാണ് പറയുക. കാച്ച് യു ലേറ്റർ, കാച്ച് എന്ന് വെച്ചാൽ പിടിക്കുക എന്നാണ്. ലേറ്റർ പിന്നെ, കാച്ച് യു ലേറ്റർ, പിടിച്ചോളാം നിന്നെ പിന്നെ എന്നാണ്. പക്ഷേ ഇതിൽ പിടുത്തം വരുന്നില്ല, നിന്നെ പിന്നെ കാണാം, സംസാരിക്കാം എന്നാണ് അർത്ഥം. കാച്ച് യു ലേറ്റർ. ചോദിക്കാതെ പോകരുത്, ഇതും നമുക്ക് എപ്പോഴും ഉപയോഗിക്കേണ്ട വരാറുണ്ട്. ടീച്ചർ സ്റ്റുഡൻറ്റിനോട് പറയാം, ഓഫീസർ സ്റ്റാഫിനോട് പറയാം, അനുവാദം ചോദിക്കാതെ പോകരുത്. ചോദിക്കാതെ പോകരുത് എങ്ങനെ പറയും? Don't go, പോകരുത് without asking. Without നിങ്ങൾക്ക് നല്ല പരിചയമുള്ള വാക്കാണ്. ഷുഗർ പ്രോബ്ലം ഉള്ളവരൊക്കെ ചായക്കടയിൽ വന്നിട്ട് ചായ വിത്തൗട്ട് എന്ന് പറയും. അപ്പോൾ വിത്തൗട്ട് എന്താണ് അർത്ഥം? കൂടാതെ. എന്ത് കൂടാതെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്? വിത്തൗട്ട് ഷുഗറാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ വിത്തൗട്ട് ആസ്കിങ്, ചോദിക്കുന്നത് കൂടാതെ, അതായത് ചോദിക്കാതെ പോകരുത്. ഡോണ്ട് ഗോ. ഡോണ്ട് റൈറ്റ് വിത്തൗട്ട് ആസ്കിങ് എന്ന് പറയാം, ചോദിക്കാതെ എഴുതരുത്. ഡോണ്ട് ടോക്ക് വിത്തൗട്ട് ആസ്കിങ്, ചോദിക്കാതെ സംസാരിക്കരുത്. ഡോണ്ട് ഈറ്റ് വിത്തൗട്ട് ആസ്കിങ്, ചോദിക്കാതെ കഴിക്കരുത്. അങ്ങനെ പലതും നമുക്ക് ചെയ്യാൻ പറ്റും വിത്തൗട്ടിൽ. ആശയക്കുഴപ്പത്തിലാകരുത്, കുഴപ്പത്തിലാവരുത് അല്ലേ, ആശയക്കുഴപ്പത്തിൽ ആകരുത്. ഡോണ്ട് ഗെറ്റ് കൺഫ്യൂസ്ഡ്, ഗെറ്റ് കൺഫ്യൂസ് എന്ന് വെച്ചാൽ കുഴപ്പത്തിലാകുക, ഡോണ്ട് എന്ന് വെച്ചാൽ അരുത്. ഡോണ്ട് ഗെറ്റ് കൺഫ്യൂസ്ഡ്, ആശയക്കുഴപ്പത്തിലാകരുത്. അപ്പം ഇത്തരം വാചകങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് മറ്റെന്തെങ്കിലും വാക്കുകൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾ തന്നെ അറിയാതെ ഇംഗ്ലീഷിൽ നിങ്ങൾ എക്സ്പേർട്സ് ആകും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പ്രയോജനപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.